ക്യാൻസർ ഖുർആനിലൂടെ മോചനം എന്ന വിഷയം. ആ വിഷയത്തിന്റെ പ്രത്യേകത കൊണ്ടാവാം അങ്ങ് അകലെ നിന്ന് വയനാട് മുതൽ അങ്ങ് തൃശ്ശൂര് എറണാകുളം ജില്ലകളിൽ നിന്ന് പോലും കൊല്ലം ജില്ലയിൽ നിന്ന് പോലും ഈ സദസ്സിലേക്ക് എത്തിയ ആളുകളുണ്ട്. 99% ക്യാൻസർ ബാധിച്ച് 1% മാത്രം ജീവിതത്തിന്റെ അവസാനത്തെ പച്ചത്തുരുത്തിൽ ഇനി 1% മാത്രം ബാക്കിയുള്ളൂ എന്ന് തിരുവനന്തപുരം ആസിസിയിൽ ഡോക്ടർമാര് വിധിയൊടുക്കിയത് ക്യാൻസർ രോഗി ഈ വിഷയം കണ്ടിട്ട് ആ 1% 99% ശരീരത്തിലെ ക്യാൻസർ ബാധിച്ച് 1% ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് ഡോക്ടർമാര് പറയുമ്പോ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് ട്രെയിൻ കയറി ഈ സദസ്സിലെത്തിയ ക്യാൻസർ രോഗികളുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, ഇത് ബഹുമാനരായ ധാരാളം സയ്യിദന്മാരുടെ സദസ്സ്. അതോടൊപ്പം തന്നെ ഈ സദസ് പോലെ ഒരു സദസ് ചിലപ്പോൾ അഹമ്മദ് കബീർ ബാക്കവി സംസാരിച്ചിട്ടുണ്ടാവില്ല. 100 ക്യാൻസർ രോഗികൾ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ അള്ളാഹുവിന്റെ കൃപാകടാക്ഷം മാത്രം ആഗ്രഹിച്ച് ഈ അവസാനം നടക്കുന്ന സലാത്തിലോ നാമീ പറയാൻ കേരളത്തിന്റെ നാനാ ഭാഗത്ത് നിന്ന് ഈ വിഷയം കേട്ടുകൊണ്ട് ഇവിടേക്കെത്തിയ ഏതാണ്ട് ഇതേവരെ സംഘാടകർ പറഞ്ഞതനുസരിച്ച് 300 ക്യാൻസർ രോഗികൾ ഇരിക്കുന്ന ഒരു സദസ് കൂടിയാണ് ഈ സദസ്. ഞാൻ എന്റെ പ്രഭാഷണ ജീവിതത്തിൽ എന്നെ വിളിച്ച് ദുആ ചെയ്യണേ ഉസ്താദ് എന്ന് പറഞ്ഞ 6,666 നിയ്യത്ത് ചെയ്ത് എന്റെ കയ്യിൽ എന്റെ സ്ഥാപനത്തിൽ തന്ന 32,000 ആളുകളിൽ ഏതാണ്ട് 70% ക്യാൻസർ രോഗികളാണ്. ആ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഉസ്താദേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം ആർസിസിയിൽ നിന്ന് 1% സാധ്യതയുമായി ഈ സദസ്സിലെത്തിയ ക്യാൻസർ രോഗിക്ക് വേണ്ടി ക്യാൻസർ ഖുർആനിലൂടെ മോചനം എന്ന വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എല്ലാവരും ഈ വിഷയം പരമാവധി കേൾക്കുകയും ഞാൻ ആദ്യം പറയുന്നത് ക്യാൻസർ രോഗിക്ക് മാത്രമല്ല, ഇത് ക്യാൻസർ വരാതിരിക്കാനും മറ്റൊരാളെ ക്യാൻസർ രോഗി ആക്കാതിരിക്കാൻ നമ്മളും ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട പാഠങ്ങൾ. ആദ്യം എന്തുകൊണ്ടാണ് രോഗം വരിക? 2, രോഗം വരാനുള്ള കാരണം എന്താണ്? 3, ആ രോഗം എന്തുകൊണ്ടാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്? 4, ആ രോഗം വന്നാൽ അതിനുള്ള പ്രതിവിധി എന്താണ്? ഇതാണ് ഇൻഷാല്ലാഹ് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുവാനും കേൾക്കുവാനും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സാധാരണയായി ഇന്ന് ലോകത്ത് മഹാമാരി പോലെ പടർന്നു കിടക്കുന്ന, ഏതൊരു ആരോഗ്യവാനായ മനുഷ്യനെയും പെട്ടെന്ന് തളർത്തി കിടക്കുന്ന, ഏതൊരു മനുഷ്യനെയും നിരാശയുടെ കൊടുമുടിയിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന ഒരു മാരക രോഗമാണ് ക്യാൻസർ. സാധാരണയായി നമ്മുടെയൊക്കെ ഒരു നാട്ടിലെ ധാരണ, ക്യാൻസർ എന്ന മഹാമാരി ലോകത്ത് മുഴുവനും ഒരു വ്യാധി പോലെ പിടിപെട്ടു. സാധാരണ നമ്മുടെ എല്ലാവരുടെയും പലരും പറയുന്ന ധാരണ, അവൻ അവസാനം ക്യാൻസർ വന്നിട്ട് മരിച്ചു. യഥാർത്ഥത്തിൽ ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം, ആ രോഗം ഒരു മനുഷ്യന് സംഭവിച്ച ഏറ്റവും വലിയ ഒരു മാരക രോഗം വരുമ്പോ ആളുകൾ വളരെ പുച്ഛത്തോടെ പറയുന്നത് അവൻ ക്യാൻസർ വന്നിട്ട് മരിച്ചത് എന്ന് പറയുമ്പോൾ അവൻ തന്നെ ചെയ്ത ഏതോ ഒരു വലിയ മാരകത്തിന്റെ പേരിൽ അവനൊരു മാരകമായ ക്യാൻസർ രോഗം വരികയും ആ ക്യാൻസർ വന്ന് അവസാന ശരീരത്തിൽ നിന്ന് തലമുടി മുഴുവനും കൊഴിഞ്ഞു മാറി ശരീരത്തിന് വേദന സഹിക്കാൻ കഴിയാതെ തലതല്ലിക്കരന്ന് ഒരു ക്യാൻസർ രോഗി മരിക്കുമ്പോ സാധാരണയായി നമ്മുടെയൊക്കെ ആളുകളുടെ ഇടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ധാരണ, ക്യാൻസർ വന്നിട്ട് അവൻ മരിച്ചത് എന്ന് പറയുമ്പോ ഒരു നികൃഷ്ടതയോടെ അവനെ ഏറ്റവും വലിയ ഒരു മഹാപാപിയെ പോലെ കണക്കാക്കി. അവനിതൊക്കെ അനുഭവിക്കേണ്ടതാണ്, അവനിതൊക്കെ അനുഭവിക്കാതെ മരിക്കുന്നത് എങ്ങനെയാ എന്ന് ഒരു ക്യാൻസർ രോഗി മരിച്ചു കഴിഞ്ഞാൽ അവൻ ക്യാൻസർ വന്നിട്ടാ മരിച്ചത് എന്ന് പുച്ഛത്തോടെ പറയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ക്യാൻസർ രോഗം എന്ന് പറയുന്നത്? അങ്ങനെ ഒരു രോഗം വന്നാൽ, ആ രോഗം ഏതെങ്കിലും ഒരു മനുഷ്യന് വന്നാൽ, എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്ത് മാരകമായ ക്യാൻസർ രോഗം വന്ന് ബാധിച്ച ഇതേവരെ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച മഹാന്മാരായ ആളുകൾക്ക് പോലും ഈ മാരകമായ ക്യാൻസർ രോഗം പിടിപെടുകയും അവരതിൽ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടോ എന്നതൊരു സത്യമായിരിക്കെ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി മനുഷ്യന്റെ ലിംഗഭേദങ്ങളുടെ ഇടയിലോ അവന്റെ കർമ്മ വ്യത്യാസങ്ങളുടെ പേരിലോ പിടപെടുന്ന ഒരു രോഗമല്ല. ഒരു രോഗത്തെ കുറിച്ച് നാം ആദ്യം അറിയേണ്ടത്
ആദ്യം നാം അറിയേണ്ടത് ആ രോഗം പിടിപെട്ട് ലോകത്തിലേവരെ ഒരു കലാഹത്ത് പോലും ചെയ്യാത്ത ഇന്ന് സൂഫി ചക്രവാളത്തിന്റെ തിരഞ്ഞ ജ്യോതിസുകളായി ജീവിക്കുന്ന മഹാന്മാരായ പല ആളുകൾക്കും അവർ ക്യാൻസറിന്റെ അടിമകളാണെന്നിരിക്കും. അള്ളാഹുക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായി ക്യാൻസർ രോഗികളെ ഏതോ ഒരു മഹാവിപത്ത് ബാധിച്ച ഒരു രോഗികൾ എന്ന് പറഞ്ഞ് അവഗണനയോടെ മാറ്റി നിർത്തുമ്പോ RCCയുടെ കിടക്കകളിൽ കിടന്നുകൊണ്ട് മരണത്തെ മുഖാമുഖം കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ക്യാൻസർ രോഗികളെ പാർശ്വവൽക്കരിക്കപ്പെടുമ്പോ ആദ്യമായി എന്റെ പ്രിയപ്പെട്ട സമൂഹം അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വാക്യം, ബഹുമാനപ്പെട്ട പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകം നിങ്ങളോട് ആദ്യമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഒരാൾക്ക് ക്യാൻസർ വരുമ്പോ, ഹാർട്ട് അറ്റാക്ക് വരുമ്പോ, മാരകമായ രോഗം ബാധിച്ചിട്ടവനെ ജീവിതത്തിന്റെ പ്രയാസത്തിലോട്ട് കടന്നു തെല്ലുമ്പോ അവനിതൊക്കെ വരേണ്ടവനാണെന്ന് മറുഭാഗത്ത് നിന്ന് പരിഹസിക്കുന്നവരോട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മാമിൻ മുസീബത്തിനി യുസീബുൽ മുസ്ലിമു, ഏതെങ്കിലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു മുസ്ലിമിന് മാമിൻ മുസീബ ഒരു മുസ്ലിമിന് എന്തെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സലാത്ത് ചൊല്ലുന്ന, അഞ്ചു വക്കത്ത് നമസ്കാരം നിർവഹിക്കുന്ന, റമളാനിൽ നോമ്പനിട്ടിരിക്കുന്ന നിസ്കാരത്തരമ്പുള്ള ഒരു മുസ്ലിമിനെങ്ങാനും ഏതെങ്കിലും ഒരു മാരകമായ രോഗം വന്നാൽ ആ രോഗബാധിതനായിട്ടവൻ ക്യാൻസർ അടക്കമുള്ള രോഗത്തിലോട്ട് കടന്നു പോയാൽ അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, അതവൻ ചെയ്ത പ്രവർത്തനത്തിന്റെ വൈകല്യമല്ല, അതവൻ അങ്ങനെ അനുഭവിക്കാൻ അല്ലാഹു വിധിച്ചതല്ല. ഇല്ലാ കഫറല്ലാഹു ബിഹാനഹു, അല്ലാഹു സുബ്ഹാനഹു വതആല ഏതെങ്കിലും ഒരു മാരക രോഗം ബാധിച്ചാൽ ആ രോഗം ബാധിച്ചതിന്റെ ഏറ്റവും വലിയ പ്രതിഫലമായി അവൻ അനുഭവിച്ച വേദനകൾക്ക് പകരമായി ഇല്ലാ കഫറല്ലാഹു ബിഹാനഹു, അല്ലാഹു അവന്റെ സർവ്വപാപങ്ങളും പുറത്തു മാപ്പാക്കി കൊടുക്കുമെന്ന്, യഥാർത്ഥത്തിൽ അവൻ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമെന്ന്. ഏതുവരെ അവന് ക്യാൻസർ വരണമെന്നില്ല, അവന് എയ്ഡ്സ് വരണമെന്നില്ല, അവന് ബ്രെയിൻ ട്യൂമർ വരണമെന്നില്ല, അവന്റെ വൃക്ക തകരാറാകണമെന്നില്ല, അത്ത ശൗകത്തു യശൂകോ അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ കാലിൽ ഒരു മുള്ളു തറച്ചാൽ പോലും ആ തറച്ച മുള്ളിന് പകരമായി അവൻ ശരീരത്തിൽ അനുഭവിച്ച വേദനക്ക് പകരമായി അല്ലാഹു അവന്റെ ജീവിതത്തിൽ അവനെ ചെയ്ത പാപങ്ങൾ പടച്ചിറപ്പ് പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഈ വിഷയം കേട്ടപ്പോ, ക്യാൻസർ ഖുർആനിലൂടെ മോചനമെന്ന വിഷയം കേട്ടപ്പോ, 99% ക്യാൻസർ ശരീരത്തിൽ പേറിയിട്ട് തിരുവനന്തപുരം ആർസിസിയിൽ നിന്ന് ട്രെയിൻ കയറി സദസ്സിലേക്ക് എത്തിയ എന്റെ പ്രിയപ്പെട്ട ക്യാൻസർ രോഗിയോട് ഞാൻ പറയുകയാ, 99% ക്യാൻസർ ശരീരത്തിൽ ബാധിച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്ത 99% പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ടെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ 6,666 രൂപ നേർച്ചയാക്കിയ 32,000 ആളുകളിൽ 75% ക്യാൻസർ രോഗികളാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ക്യാൻസർ രോഗികളെ, നിങ്ങൾ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാ. കാരണം കൊഴിഞ്ഞു പോയ മുടികൾക്ക് പകരമായി, ചിതറി തെറിച്ചു പോയ മാംസത്തുണ്ടുകൾക്ക് പകരമായി, ഈ വയറ്റിലേക്ക് വന്ന ക്യാൻസറിന് പകരമായി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ ഇറങ്ങാട് വേദന കൊണ്ട് തലതല്ലി ഭിത്തിയിലേ കാഞ്ഞു തല്ലുമ്പോ അള്ള പറയുകയാണ്, നീ അനുഭവിച്ച ഓരോ വേദനകൾക്ക് പകരമായി അവസാനം കയ്യിൽ പിടിച്ചു പൊട്ടിക്കരയുമ്പോ, ഞാനൊരു ക്യാൻസർ രോഗിയെ കാണാൻ പോയപ്പോ അവൻ വേദന സഹിക്കാങ്ങടിയാട് ഭിത്തിയിലേക്ക് തലതല്ലി കരയുകയാ, ഉസ്താദേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ, പൊന്നുമോനെ എന്റെ എല്ലാ സദസ്സിലും നിന്റെ ക്യാൻസർ മാറാൾ. അവൻ പറഞ്ഞത്, ഉസ്താദേ വാരിയല്ലിൽ ക്യാൻസർ ആണ്, ഓ വാരിയല്ലിൽ ക്യാൻസറിന്റെ വേദന വരുമ്പോ ആ വേദന സഹിക്കാങ്ങടിയാട്, ആ സമയത്ത് മൂർച്ചയുള്ള ഒരു പിച്ചാത്തി കയ്യിൽ കിട്ടിയാല് ആ പിച്ചാത്തി കൊണ്ട് വാരി
അരിയല് കുത്തിയെടുത്തിട്ട് വെളിയിലോട്ട് കളയാൻ ഉസ്താടെ തോങ്ങിപ്പോകാറുണ്ടെന്ന്. ക്യാൻസറിന്റെ വേദന വല്ലാത്ത വേദനയാണ്. ആ സമയത്തൊരു മൂർച്ചയുള്ള കടാര കയ്യിൽ കിട്ടിയാൽ അതുകൊണ്ട് വാരിയല് മുറിച്ച് കളയാൻ തോന്നാറുണ്ട് ഉസ്താടെ എന്ന് പറഞ്ഞപ്പോ കയ്യിൽ പിടിച്ചിട്ട് പൊന്നുമോനെ എല്ലാ സദസ്സിലും നിനക്ക് ദുആ ചെയ്യാമെന്ന് പറഞ്ഞ ഉസ്താടെ ശിഫയാവാനല്ല, ഞാനൊന്ന് പെട്ടെന്ന് മരിക്കാൻ വേണ്ടി, വേദന സഹിക്കാൻ കഴിയില്ല വാക്കവി എന്ന് പറഞ്ഞ 18 വയസ്സിലെ ക്യാൻസർ രോഗി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ക്യാൻസർ രോഗികളോട് നാളെ ഈ കാസറ്റ് വെളിയിൽ ഇറങ്ങുമ്പോ ആരൊക്കെ ഇത് കേൾക്കുന്നുവോ പറയുകയാണ്, നീ അനുഭവിക്കുന്ന വേദനയ്ക്ക് പകരമായി നിന്റെ കൊടിഞ്ഞുപോയ തലമുടിക്ക് പകരമായി, കീമോതെറാപ്പി നടക്കുമ്പോ ഉരിഞ്ഞു പോയ തൊലികൾക്ക് പകരമായി നിന്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരൽപ്പം കൂടി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആലാഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിലെ കാണാം, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബി വലാ വസബി, ഏതെങ്കിലും ഒരു മുസ്ലിമിന് ഏതെങ്കിലും അവന്റെ ജീവിതത്തിൽ ക്ലേശങ്ങൾ വന്നു പോയാൽ, വലാ വസബി മാറാ രോഗങ്ങൾ വന്നു പോയാൽ, അതാണ് ക്യാൻസർ, അതാണ് ക്യാൻസർ. വലാ ഹമ്മിൻ വലാ ഹസനിൻ, അവന്റെ മനസ്സിനൊരു ദുഃഖം വന്ന, അവന്റെ മനസ്സിനൊരു പ്രയാസം വന്ന, ഒരു പ്രതിസന്ധിയിൽ അവൻ തളരേണ്ടി വന്നാൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവന്റെ ജീവിതത്തിലേക്ക് വന്നാൽ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ് അവന്റെ കാലിൽ പതിക്കുന്ന ഒരു മുള്ള്, ആ മുള്ളു കണ്ടിട്ട് വേദന എടുത്താൽ പോലും അതുകൊണ്ട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. പോരാ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ക്യാൻസർ രോഗി ദുനിയാവിലെ ദുർഭാഗ്യവാന, പക്ഷേ അവൻ ആഖിറത്തിലെ ഭാഗ്യവാന. കാരണം എന്തെന്നറിയോ, അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല കോടാനുകോടി ജനങ്ങളെ അല്ലാഹു പരലോകത്ത് ഹാജരാക്കുമ്പോ ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല രോഗമില്ലാത്തവർക്ക്, രോഗികൾക്ക് അല്ലാഹു കൊടുക്കുന്ന, രോഗികൾക്ക് അല്ലാഹു കൊടുക്കുന്ന സ്വർഗത്തിന്റെ പ്രതിഫലം കാണുമ്പോ, ക്യാൻസർ രോഗികളെ, ക്യാൻസർ വന്നവരെ, മാറാ രോഗം വന്നവരെ, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല രോഗികൾക്ക് കൊടുക്കുന്ന സ്വർഗത്തിന്റെ പ്രതിഫലം കാണുമ്പോ, ക്യാൻസറിന്റെ വേദന തിന്നവർക്ക് നാളെ പരലോകത്ത് അല്ലാഹു കൊടുക്കുന്ന സ്വർഗത്തിലെ പ്രതിഫലം കാണുമ്പോ, രോഗമില്ലാത്തവർ അല്ലാഹുവിനോട് ആവലാടി പറയും, അത്രേ അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, എന്തുകൊണ്ട് നീ ദുനിയാവിൽ എനിക്ക് രോഗം തന്നില്ല അല്ലാ, എന്തേ നീ എനിക്ക് ക്യാൻസർ തന്നില്ല. ക്യാൻസർ തരാത്തതിന്റെ പേര് എത്രയോ പേര് ദുആ ചെയ്യാറുണ്ട്, ഞാനടക്കമുള്ളവർ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുവേ മരണം വരെ ഞങ്ങൾക്ക് ഈ രോഗം വരുത്തല്ലേ അല്ലാ, പക്ഷേ ക്ലോക്കിന്റെ സൂചി പുറകോട്ട് കറങ്ങട്ടെ, നാളെ പരലോകത്തെത്തുമ്പോ ഞാൻ നിങ്ങളും അല്ലാഹുവിനോട് പറയും, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, രോഗികൾക്ക് നാളെ സ്വർഗത്തിന് കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോ നീ എന്തുകൊണ്ട് ഞങ്ങൾക്ക് രോഗം തന്നില്ല റബ്ബേ, എന്തുകൊണ്ട് എനിക്ക് ക്യാൻസർ തന്നില്ല, എന്തുകൊണ്ട് എന്റെ വൃക്ക തകരാറിലായില്ല, എന്തുകൊണ്ട് എനിക്ക് ബ്രെയിൻ ട്യൂമർ നീ തന്നില്ലെന്ന് അല്ലാഹുവിനോട് നമ്മൾ അവരാടി പറയുമെന്ന് സാദിഖുൽ മസ്തൂഖ് മുത്തളി നബി മുഹമ്മദ് മുസ്തഫ. രോഗമെന്ന് പറഞ്ഞാൽ അതാ മനുഷ്യൻ അവൻ അള്ളാഹു കൊടുത്ത അതാ അവനെ സൃഷ്ടിച്ചത് ക്യാൻസർ രോഗം കൊണ്ടാ. ചില ആളുകൾ പറയുക അവൻ അനുഭവിക്കാത്തെങ്ങനെയാ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അസദുന്നാസി ബലാ, അല്ലാഹു ലോകത്തിൽ ഏറ്റവും കട്ടപ്പാട് കൊടുക്കുന്നത് അല്ലംബിയാവു, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവന്റെ പ്രവാചകന്മാർക്കാണ്. പിന്നീട് അതുപോലെയുള്ള പ്രധാനപ്പെട്ട ആലിമീങ്ങൾക്ക്, പ്രധാനപ്പെട്ട സയ്യിദന്മാർക്ക്, അവർക്കാണ് അല്ലാഹു ദുനിയാവിൽ ഏറ്റവും വലിയ പരീക്ഷണം കൊടുക്കുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
ചില ആളുകളെ വിവരദോഷികൾ പറയുന്നത് എന്താണെന്നറിയോ, അയാൾ വലിയ തങ്ങളല്ലേ, അയാൾ വലിയ ഹാഫിളല്ലേ, അയാൾ വലിയ ആലിമല്ലേ, എന്നിട്ടും അവന് ക്യാൻസർ വന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുക്കുന്നത് അള്ളാഹുന്റെ പ്രവാചകന്മാർക്കാണ്. പിന്നീട് അതേപോലെയുള്ള അള്ളാഹുനെ ഭയന്ന് ജീവിക്കുന്ന ആലിമീങ്ങൾക്ക്, സയ്യിദന്മാർക്ക്, ഹാഫിളീങ്ങൾക്ക് ഏതൊരാൾക്ക് രോഗം വന്നാലും ആ രോഗം കണ്ട അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ആഖിറത്തിലെ ദറജ ഉയർത്തുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം രോഗത്തെ അങ്ങനെ വിലയിരുത്തി. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ക്യാൻസർ വരാനുള്ള കാരണം എന്താ? ക്യാൻസർ ഇങ്ങനെ പെരുകാനുള്ള കാരണം എന്താ? അതിന് കാരണമല്ലോ. ഇനി അതിന്റെ ചികിത്സ എന്താ? ചികിത്സ യഥാർത്ഥത്തിൽ ഈ ക്യാൻസർ വരാൻ ഉള്ള കാരണം വൈദ്യശാസ്ത്രത്തിൽ ഒരു ചുമതല തന്നെയുണ്ട്, ദ പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ. പ്രതിരോധം പ്രതിവിധിയേക്കാൾ മെച്ചം, വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ നോക്കലാണ്. ഈ ക്യാൻസർ ആർക്ക് വരാം? പണ്ട് പനി പടർന്നു പിടിച്ച ലാഘവത്വത്തോടെ ഇന്ന് ക്യാൻസർ പടർന്നു പിടിക്കുക. എല്ലാവരും മുഖം വെച്ചിട്ടാണ് ക്യാൻസർ വരിക, വീട് വലിച്ചിട്ടാണ് ക്യാൻസർ വരിക, കള്ളു കുടിച്ചിട്ടാണ് ക്യാൻസർ വരിക. ഇന്നലെ എന്നോട് ഈ സുഹൃത്തു വന്നതെ വാരി വാദിച്ചു, കുട്ടിക്ക് ഒരു മാസമായി കുട്ടിക്ക് ക്യാൻസർ, ഒരു മാസമായി കുട്ടിക്ക് ക്യാൻസർ. ഈ കുട്ടി ഏത് കൊടുക്കാൻ കിടപ്പിടാൻ നോക്കിയത്? ഈ കുട്ടി ഏത് കലപിടി എന്ന് വിചാരിച്ചിട്ട് മുഖം വലിച്ചാൽ വരാതിരിക്കാതെ. യഥാർത്ഥത്തിൽ എല്ലാവരും പറയുന്നുണ്ട് പുകവലിച്ചിട്ട് ക്യാൻസർ വരുമെന്ന് പറയുന്ന കാലം, മുറുക്കാൻ മുറുക്കിയാൽ ക്യാൻസർ വരുമെന്ന് പറയുമായിരുന്നു. മറുപടി പറയണം നിങ്ങൾ, ഓ മരിയനിച്ചിട്ട് ഒരു മാസം പോലും തികയാത്ത പൊന്നുമോൾക്ക് ഇവിടെ നിന്നാണ് ക്യാൻസർ വന്നത്, അവളേട് പുകവലിയാണ് നടത്തിയത്, ഇവിടെയാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആദ്യം ഞാൻ പറഞ്ഞത് ക്യാൻസർ രോഗിക്കൊരു സാന്ത്വനം. ഇനി മറ്റൊന്ന്, ക്യാൻസർ വരാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആന്റെ അധ്യാപനങ്ങളെ അവഗണിച്ചു കളഞ്ഞു മുസ്ലിമേ. എങ്ങനെയാണ് ക്യാൻസർ രോഗം പിടിപെടാൻ കാരണം? ഈ ക്യാൻസർ ഇങ്ങനെ പകരാനുള്ള കാരണം എന്തെന്നറിയോ? അള്ളാഹുന്റെ ഖുർആന്റെ അധ്യാപനങ്ങളെ നമ്മൾ അവഗണിച്ചു കളഞ്ഞു. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ ആദ്യമായി ഇക്രയിന്റെ നാദം ഇറങ്ങിക്കിടന്ന്, രണ്ടാമത് അള്ളാഹുന്റെ റസൂൽ ഇറങ്ങിയ സൂറത്താണ് യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫാന്ദിർ വറബ്ബക ഫകബ്ബിർ വതിയാബക ഫതഹിർ. രണ്ടാമത് വിശുദ്ധമായ ഖുർആനിൽ ഇറങ്ങിയ സൂറത്തേടാ. ഇറാ ഗുഹയിൽ നിന്ന് ധ്യാനനിമഗ്നനായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസലാം കെട്ടിപ്പിടിക്കുമ്പോ വന്നിട്ട് പുതപ്പ് മുടിയിട്ട് നിബിദങ്ങളെ കിടക്കുകയാ. ഖദീജ ബിവി റളിയല്ലാഹു തആലയുടെ വീട്ടിൽ ആ സമയത്താണ് ആയത്തിറങ്ങുന്നത് നബിയേ. യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫാന്ദിർ വറബ്ബക ഫകബ്ബിർ വതിയാബക ഫതഹിർ. പുതപ്പ് മൂടി പുതച്ച് കിടക്കുന്ന നബിയെ എഴുന്നേൽക്കുക, എഴുന്നേൽക്ക് നബിയേ, അല്ലാഹുടെ ദീനിനെ കുറിച്ച് മക്കാ ഖുറൈശുകളോട് പറയ് നബിയേ. അതോടൊപ്പം തന്നെ പറഞ്ഞതെന്താ? വതിയാബക ഫതഹിർ, അങ്ങയുടെ വസ്ത്രത്തെ ശുദ്ധിയോടെ സൂക്ഷിക്കു നബിയേ. എന്തിനാണ് ഖുർആനിൽ രണ്ടാമത്തെ സൂറത്തിൽ അല്ലാഹു ശുദ്ധിയെ കുറിച്ച് പറഞ്ഞതെന്തിനാ? അല്ലാഹു ശുദ്ധിയെ കുറിച്ച് പറഞ്ഞതെന്തിനാ? അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത്, അത്തഹൂറു നിസ്ഫുൽ ഈമാൻ, ശുദ്ധി ഈമാന്റെ പകുതിയാണ്, ശുദ്ധി ഈമാന്റെ പകുതിയാണ്. മുസ്ലിമേ, നിനക്ക് ശുദ്ധി നഷ്ടപ്പെട്ടു പോയപ്പോ ആ നഷ്ടപ്പെട്ടു പോയ ശുദ്ധിയുടെ ഭാഗമായിട്ടാണ് ക്യാൻസർ എന്ന മഹാമാരി പടർന്നു പിടിക്കാൻ കാരണം. നിന്റെ വീട്ടിലെ മുഴുവൻ മാലിന്യങ്ങളും നീ പൊതുനിരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ, മുസ്ലിം പഠിക്കേണ്ട പാഠമാണിത്, മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞപ്പോ എല്ലാം ലാഭക്കൊതിയുടേതായി മാറിയപ്പോ, എല്ലാ ലാഭക്കൊതിയുടേതായി മാറിയപ്പോ ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കാൻ ആര് ചത്താലും വേണ്ടില്ല, എനിക്ക് ജീവിക്കണമെന്ന് പറയുന്ന മനുഷ്യന്റെ അത്യാഗ്രഹം വളർന്ന് വലുതായപ്പോ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ പരീക്ഷണമാണ് ക്യാൻസർ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ആ
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇവിടെയാണ് വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുന്നഹ്ല് തേനീച്ച. തേനീച്ച ആരാ തേനീച്ച എന്നറിയോ? അല്ലാഹുവിന്റെ ഖുർആനിൽ തേനീച്ചയുടെ പേരിൽ ഒരു സൂറത്ത് എന്തിനാ മുഅ്മിനീങ്ങൾ? ഈ പ്രസംഗം ഇൻഷാല്ലാ ചർച്ചാ വിഷയമാകണം കേരളത്തിൽ. കാരണം തേനീച്ചക്കൊരു പ്രത്യേകതയുണ്ട്, ആ തേനീച്ച തേനുണ്ടാക്കുന്ന ജീവിയാ. ആ തേനീച്ച അതിന്റെ തേൻ കൊണ്ടുപോയി ഒരു അറയിൽ സൂക്ഷിക്കുമ്പോ അതിന്റെ തേൻ സൂക്ഷിച്ച അറയിൽ നിന്ന് 40 അറയുടെ മാറിയിട്ടാണ് അത് വിസർജനം നടത്തുക. ഒരു വിവരമില്ലാത്ത തേനീച്ച, ഒരു വിവേകമില്ലാത്ത തേനീച്ച, പഞ്ചേന്ദ്രിയ പരിജ്ഞാനമില്ലാത്ത തേനീച്ച, ക്യാൻസറിനെ കുറിച്ച് അറിയാത്ത തേനീച്ച, മാരക രോഗങ്ങൾ അറിയാത്ത തേനീച്ച, മനുഷ്യന്റെ രോഗത്തിന് മരുന്നായിട്ടാണ് തേനിനെ അല്ല വെച്ചത്. ആ തേൻ സൂക്ഷിക്കുന്ന അറയിൽ നിന്ന് 40 അറ മാറിപ്പോയിട്ടാണ് അങ്ങകലേക്ക് പോയിട്ടാണ് വിവരമില്ലാത്ത തേനീച്ച വിസർജിക്കുക. എടാ വിവരമുള്ള മനുഷ്യ, നിന്റെ വിസർജ്യം മുഴുവനെ പൊതുനിരത്തിലേക്ക് നീ വലിച്ചെറിഞ്ഞു വിട്ടപ്പോ നിന്റെ അയൽപക്കാരന് അതിന്റെ രോഗാണുക്കളിലൂടെ ക്യാൻസർ പടർന്നത് നീ അറിഞ്ഞില്ല. എന്റെ പ്രിയപ്പെട്ട കച്ചവടക്കാരാ, ഇന്ന് കിട്ടുന്ന ആപ്പിളിലും മുന്തിരിയിലും കീടനാശിനികൾ തളക്കപ്പെട്ടപ്പോ ആ തെളിക്കപ്പെട്ട കീടനാശിനികൾ മാരകമായ ക്യാൻസറിന് കാരണമായി. ക്യാൻസറിന്റെ കാരണം മനുഷ്യന്റെ ആർത്തിയല്ലാതെ മറ്റൊന്നല്ല. പഴക്കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആപ്പിളിൽ ആരും കച്ചവടക്കാരനോട് ദേഷ്യപ്പെടരുത്. കച്ചവടക്കാരനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്യാൻസറിന്റെ മാരകമായ ക്യാൻസറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മനുഷ്യന്റെ ആപ്തിയാണ്. പാവപ്പെട്ട കൊപ്പത്തെ പഴക്കച്ചവടക്കാരന് പറഞ്ഞിട്ട് കാര്യമില്ല. തമിഴ്നാടിന്റെ ആന്ധ്രയുടെ ഫാമുകളിൽ നിന്ന് പഴം കൊണ്ടുവരുമ്പോ ആപ്പിളിന്റെ മുകളിൽ ആപ്പിളിന് നല്ല വെടിമെടുപ്പാണ്. കടയിൽ ആപ്പിൾ അടുക്കി വെച്ചിരിക്കുന്ന കണ്ടാൽ ആ ആപ്പിളിന്റെ വിരസം കണ്ട ഐശ്വര്യ അത്രയ്ക്ക് വിരസമാണ് ആപ്പിളിന്റെ മുകളിൽ. എന്താ സാധനം? അതിന്റെ മുകളിൽ മെഴുക്കിരിക്കുന്ന പെഴുക് ഇത് ക്യാൻസറിന്റേത്. ക്യാൻസറിന്റേതാണ് മുന്തിരിയുടെ മുകളിൽ ഒരു ചുരുവെളുത്ത പാടകം. എന്താ സാധനം? എന്താ സാധനം? മാരകമായ ക്യാൻസറിന് കാരണമാകുന്ന കീടനാശിനികൾ. ഇനി ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ തേങ്ങ അരച്ച് എണ്ണ ഉണ്ടാക്കിയിരുന്നു. ആ എണ്ണ പാത്രത്തിൽ ഒഴിച്ചു വെച്ചാൽ ഒരു മാസം കഴിയുമ്പോ അത് ഒരു രുചി മാറും. കാറിപ്പോയാൽ ഇന്ന് നിങ്ങൾ പായ്ക്കറ്റിൽ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ നിങ്ങൾ 3 വർഷം വെച്ചാലും ആ വെളിച്ചെണ്ണക്ക് വ്യത്യാസം ഉണ്ടാവും. ഇനി നിങ്ങൾ വാങ്ങിയിട്ട് കായ, ആ കായത്തിൽ 100 ഗ്രാം കായത്തിലാണ് വരാ. മനെ 1 കിലോ കായത്തിൽ ലോക അന്താരാഷ്ട്ര മാർക്കറ്റിന് 5000 രൂപ വരെ. 5000 രൂപ കുറച്ചു കായത്തിൽ നമ്മൾ വാങ്ങിക്കുന്ന കായത്തിൽ അമേരിക്കൻ ഭാഷയും വേറെ സാധനങ്ങളും നോക്കിയതാണ്. ഈ കായമാണ് നമ്മുടെ സമ്പാദം കുടിക്കുകയും ഉള്ളു ലോകത്തിന്റെ കാരണം. ഉള്ളു ലോകത്തിന്റെ കാരണമാണ് എന്ത്? ഈ വാങ്ങിക്കുന്ന പച്ചക്കറികളിൽ മുഴുവനും എല്ലാം മായം. ഞാൻ കടക്കാരോട് പറയുകയല്ല, അവരെന്ത് ചെയ്യും? സർവതും മായം. അതോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ ഒരു ജീവിത രോഗം രണ്ട് രീതിയിൽ വരാം. രണ്ട് രീതിയിൽ ഒന്നല്ലാഹുവിന്റെ പരീക്ഷണമായി വല നബിലുവന്നകും ബിശൈഇം മിനൽ ഖൗഫി വൽ ജൂഇ وَنَكْسِمْ مِنَ الْأَمْوَالِ وَالْأَنْفُسِ وَالثَّمَرَاتِ وَبَشِّرِ الصَّابِرِينَ. അല്ലാഹ് പറയാണ് നിന്നെ ഞാൻ മാരക രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അല്ലാഹു രോഗത്തിന്റെ ഭാഗമായി, അല്ലാഹുവിന്റെ പരീക്ഷണത്തിന്റെ ഭാഗമായി ഞാൻ
ഇതിനെക്കുറിച്ച് വിശാലമായി പ്രതിസന്ധികളായ വിഷയത്തിൽ മണ്ണാർക്കാട് കിനാത്തിയിലോട്ട് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഇനി വിശാലം മനസ്സിലായിട്ടില്ലെങ്കിൽ പന്ത്രണ്ടാം കൂടെ ഞാൻ പ്രസംഗിക്കുന്നുണ്ട്. ജീവിതം പുരുതാനുള്ളതാണ് എന്ന വിഷയത്തിന്റെ ഒരു വരി അവിടെ വെച്ച് ബാക്കി മനസ്സിലാക്കാം. അത് പരീക്ഷണമാണോ അതല്ല നമ്മുടെ പ്രവർത്തന വൈകല്യങ്ങൾ ഉണ്ടായതാണോ എന്ന് എങ്ങനെ അറിയും? നമുക്കൊരു രോഗം വന്നു, ആ രോഗത്തിന് ശേഷം മുമ്പുള്ളതിനേക്കാൾ അള്ളാഹുമായിട്ട് നമ്മൾ അടുത്തെങ്കിൽ അതിന്റെ അർത്ഥം ഈ രോഗം അള്ളാഹു നമുക്ക് പരീക്ഷണമായിട്ട് തന്നതാണ്. മനസ്സിലാകുന്നുണ്ട്? ഒരു രോഗം വന്നു, ആ രോഗം വന്നതിന് ശേഷം മുമ്പുള്ളതിനേക്കാൾ അള്ളാഹുമായിട്ട് വിവാദത്തിൽ നമ്മൾ നന്നായിട്ട് അടുത്തു. എന്നാൽ അതിന്റെ അർത്ഥം ആ രോഗം അള്ളാഹു പരീക്ഷണമായിട്ട് തന്നതാണ്. രണ്ടാമതല്ലാഹു രോഗം തരും, ക്യാൻസർ അതിന്റെ പരിധിയിലാണ്. അതേതാ? അതേതാ? അതല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബരി വൽ ബഹരി ബിമാ കസബത ഐദിന്നാസ്. ലഹറൽ ഫസാദു ഫിൽ ബരി വൽ ബഹരി ബിമാ കസബത ഐദിന്നാസ്. ഈ ഭൂമിയിലുണ്ടായ സർവ്വകുഴപ്പങ്ങൾക്കും കാരണം, ഈ ഭൂമിയിലുള്ള സർവ്വകുഴപ്പങ്ങൾക്കും കാരണം ആ കാരണം മനുഷ്യനിന്റെ പ്രവർത്തന വൈകല്യമാണ്. ഇത് ഖുർആന്റെ പ്രഖ്യാപനമാണ്. ഈ മനുഷ്യ പ്രവർത്തനത്തിന്റെ വൈകല്യമാണ് അവൻ അനുഭവിക്കുന്ന തീരാ ദുഃഖങ്ങളുടെ മാറാരോഗങ്ങളുടെ കാരണമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഭക്ഷ്യവസ്തുക്കളിലും മായം ചേർത്തപ്പോ, പച്ചക്കറികളിലും മായം ചേർത്തപ്പോ, ഒരൽപ്പലാഭത്തിന് വേണ്ടി സ്വന്തം സഹോദരന്റെ വയത്തിലേക്ക് വിഷമടിച്ചു കൊടുത്തപ്പോ, യഥാർത്ഥത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടത് ഇവരുടെ പേരിലാണ്. അവര് പാവപ്പെട്ട മനുഷ്യന്റെ പേര് പീടികയിലോട്ട് കടന്നതല്ലെന്ന പാവപ്പെട്ടവന്റെ വായിലേക്ക് കീടനാശിനി ഒടിച്ചു കൊടുത്തവരാണ് ഈ കച്ചവടത്തിന്റെ സാധനത്തിൽ മായം ചേർക്കുന്നവർ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, ഓ വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദകതാലു അലന്നാസി യസ്തൗഫൂ. പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിച്ച് കച്ചവടത്തിൽ കൊള്ളലാഭം ഉണ്ടാക്കാൻ കൃത്രിമ മാർഗം ഉപയോഗിക്കുന്നവൻ അവനാണ് വൈലെന്ന നരകം, അവനാണ് വൈലെന്ന നരകമെന്ന്, അവനാണ് വൈലെന്ന നരകമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, മാലിന്യമുക്തമാക്കുക, ഈ മാലിന്യത്തിൽ നിന്ന് മാറി നിൽക്കുക, പാവപ്പെട്ടവനോട് കരുണ കാണിക്കുക. എന്റെ പ്രിയപ്പെട്ട കച്ചവടക്കാരെ, ഒരു മാലിന്യം പോലും മറ്റൊരുത്തിന് ക്യാൻസർ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകരുതെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അല്ലാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ.